ഫ്രണ്ട്സ്, ടീം മിറാക്കിളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫാഷൻ ഡിസൈനിംഗ് പഠിക്കാൻ ആഗ്രഹമുള്ള വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ ഇതാ ടീം മിറാക്കിൾ നിങ്ങൾക്കായി ഒരു അവസരം ഒരുക്കിയിരിക്കുന്നു. ടീം മിറാക്കിളിന്റെ യൂട്യൂബ് ചാനലിലൂടെ ഫാഷൻ ഡിസൈനിങ്ങിന്റെ എല്ലാ ക്ലാസ്സുകളും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നമ്മൾ ആദ്യമായി പഠിച്ചു തുടങ്ങുന്നത് ഹാൻഡ് എംബ്രോയിഡറി ആണ്. അതിന്റെ ബേസിക്സ് ആയ റണ്ണിംഗ് സ്റ്റിച്ച് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തു കഴിഞ്ഞു. ഇനി അതിന്റെ സെക്കൻഡ് പാർട്ട് ആയ റണ്ണിംഗ് ഹിപ്പ്ഡ് സ്റ്റിച്ച് ആണ് കാണിക്കുന്നത്. ആദ്യം ഓൾറെഡി വേണ്ടത് ഒരു സ്റ്റിച്ച് ബോർഡ്. പിന്നെ നമുക്ക് ഏത് കളറാണോ നമുക്ക് ഇഷ്ടമുള്ള ഏത് കളർ നൂല് വേണമെങ്കിലും അതിന് ആഡ് ചെയ്യാം. ഇപ്പൊ നമുക്ക് ആദ്യം ഒരു ലൈൻ വരയ്ക്കാം. നമ്മൾ നൂല് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ താഴെന്ന് മുകളിലേക്ക് കുത്തിയെടുക്കുക. റണ്ണിംഗ് സ്റ്റിച്ച് ആദ്യമേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം റണ്ണിംഗ് സ്റ്റിച്ച് തന്നെയാണ് ആദ്യം നമ്മൾ ഇതിൽ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ സ്റ്റിച്ചിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങനെ ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് എന്ത് ചെയ്യാം, താഴ്ഭാഗത്ത് പോയിട്ട് കെട്ടിടാം. നമ്മൾ നോർമലായിട്ട് കെട്ടിടുന്ന പോലെ തന്നെയാണ് കെട്ടിടുന്നത്. അപ്പം നമ്മുടെ റണ്ണിങ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതുമ്പോൾ വിപ്പിട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് സെക്കൻഡ് കളറ് നൂലിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിന് ഉപയോഗിച്ചിട്ടുള്ള സെക്കൻഡ് കളർ യെല്ലോ ആണ്. അതായത് ബ്ലാക്കും യെല്ലോ ആണ് ഞാൻ ഈ സ്റ്റിച്ചിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വിപ്പിട് ചെയ്യാമെന്ന് നോക്കാം. ഇതുപോലെ തന്നെ താഴ്ന്ന് മുകളിലോട്ട്, പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, സൂചിയുടെ ഫ്രണ്ടോ ബാക്കോ യൂസ് ചെയ്തിട്ട് ഇതിലൂടെ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതായത് ഞാനിപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച്, അതായത് വിപ്പിടെ കുത്തി സൂചി കുത്തിയെടുത്തിട്ട് താഴെ നിന്ന് മുകളിലോട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതല്ലാതെ മുകളിൽ നിന്ന് താഴോട്ടും ചെയ്യാം. പക്ഷേ അത് രണ്ടും കൂടി മിക്സ് ചെയ്യരുത്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റിച്ചിൻ്റെ ഭംഗി പോവും, നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു സ്റ്റിച്ചാവില്ല നമുക്ക് കിട്ടുക. അപ്പം അതുകൊണ്ട് ഒരേ വശം തന്നെ യൂസ് ചെയ്യാം, രണ്ട് വശത്തു നിന്നും കൂടി ത്രെഡ് ഇടാൻ ശ്രമിക്കരുത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് അവസാനിക്കുകയാണ്. കണ്ടോ, ഇതാണ് റണ്ണിംഗ് വിപ്പിട്. അപ്പം നമ്മൾ റണ്ണിംഗ് വിപ്പിട് ചെയ്യാൻ നമ്മൾ പഠിച്ചു. ഇനി അതെന്ത് ചെയ്യണം, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫ്ലവറായിട്ടോ എന്ത് രൂപത്തിലായാലും നമുക്കത് ഡ്രസ്സിലോ, ഇപ്പോൾ കുട്ടികളുടെ ഡ്രസ്സിലായാലും നമ്മൾ വലിയ ആളുകളുടെ ചുരിദാറായാലും എന്തിൽ വേണ്ടെങ്കിലും നമുക്കത് എംബ്രോയിഡറി ആയിട്ട് ചെയ്യാം. അതിന് വേണ്ടത് നമുക്ക് എന്ത് ചെയ്യണം, ഇഷ്ടമുള്ള ഒരു ഫ്ലവറോ എന്ത് പിക്ചറായാലും നമുക്ക് അതിനെ ഉപയോഗിക്കാം. അത് വരയ്ക്കാൻ അറിയുന്നവർക്ക് വരയ്ക്കും ചെയ്യാം, ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാം, അത് ട്രേസ് ചെയ്തെടുക്കാം. അപ്പം അതിന് വേണ്ടത് ആദ്യം ഒരു പിക്ചർ. ഞാനൊരു ഫ്ലവറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പിക്ചർ, ട്രേസിംഗ് പേപ്പർ, പിന്നെ ഒരു റിംഗ്, പിന്നെ ത്രെഡ്, സൂചി.
അപ്പോൾ ആദ്യം നമ്മൾ ഈ പിക്ചർ ട്രേസ് ചെയ്ത് എടുക്കാം. അപ്പോൾ കാർബൺ പേപ്പർ ആദ്യം എന്തു ചെയ്യാം, നമ്മളെ നല്ല വശം അതായത് മഷിയുള്ള ഭാഗം തുണിയിലോട്ട് വെച്ചിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫ്ലവർ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇനി നമുക്ക് ട്രേസ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ട്രേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അത് അതിന്മേ നമ്മൾ ഇപ്പൊ ചെയ്ത് പഠിച്ച എംബ്രോയിഡറി ചെയ്യണം. അതിന് ഞാൻ യൂസ് ചെയ്തത് ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിട്ട് യെല്ലോ പിന്നെ പിങ്ക് കളറും ആണ്. അപ്പോ ഇനി ആദ്യം നമ്മുടെ റിങ് ഇതിൽ ഇട്ട് കൊടുക്കണം. അപ്പോ ആദ്യം ഒന്ന് താഴെ വെക്കുക, പിന്നെ മുകളില്. ഇത് എല്ലാവർക്കും അറിയണ്ടാവും വെക്കാനൊക്കെ. ഇനി ഇതിനെ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്യുമ്പോ ഒരു കാര്യം ശ്രദ്ധിക്കണം, അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളെ തുണി ടൈറ്റ് ആയിട്ട് നിൽക്കണം. അപ്പൊ എന്ത് ചെയ്യാം, ടൈറ്റ് ചെയ്യുമ്പോ കുറച്ച് കുറച്ച് നമ്മളെ റിങ് ടൈറ്റ് ചെയ്തിട്ട് നമ്മളെ തുണി വലിച്ചു കൊടുക്കുക. അല്ലാതെ നല്ല ടൈറ്റ് ചെയ്തതിന് ശേഷം തുണി വലിച്ചു കഴിഞ്ഞാല് തുണി കീറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്യാവശ്യം ടൈറ്റ് ആയി എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ചോദിച്ചാല് ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മളെ തുണിയുടെ സെന്റർ ഒന്ന് അമർത്തി കൊടുത്താൽ അത്യാവശ്യം നല്ലോണം താഴ്ന്നു പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ടൈറ്റ് ആയിട്ടുണ്ടാവില്ല. അല്ല നല്ല അത്യാവശ്യം ടൈറ്റിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ടൈറ്റ് ആയിട്ടുണ്ടാവും. അങ്ങനെ എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് എംബ്രോയിഡറി സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ചെയ്യുന്നത് ഫ്ലവർ ആണ്. ഇതിൽ ലീഫ് ഉണ്ട്, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ലീഫ് ആണ് ഞാൻ ചെയ്യുന്നത്. നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിന് ചെറിയ റൗണ്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ റൗണ്ടാണ് ഞാൻ ആദ്യം ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് ഇതള് ചെയ്യും, പിന്നെ ഇതിന് തണ്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇല ചെയ്യും. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് റണ്ണിങ് കഴിഞ്ഞു. അപ്പം ഞാൻ യെല്ലോ ആണ് ഫ്ലവറിന് കൊടുത്തത്, പിന്നെ ലീഫിനും തണ്ടിനും കൂടെ ഗ്രീൻ വെച്ച് ചെയ്തു, അതായത് ലൈറ്റ് ഗ്രീൻ. ഇനി അതിനെ വിപ്പിട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാർക്ക് ഗ്രീനാണ് ചെയ്യണത്, ഫ്ലവറിന് പിങ്ക് കളറും. അപ്പം അതെങ്ങനെ നോക്കാം. ഞാൻ താഴെ നേരത്തെ നമ്മൾ സ്റ്റിച്ച് ബോർഡ് ചെയ്ത പോലെ തന്നെ താഴത്ത് നിന്ന് തന്നെയാണ് ഞാൻ മുകളിലോട്ട് അടുക്കുന്നത്. അപ്പം ഞാൻ സൂചിയുടെ ബാക്ക് ഭാഗം യൂസ് ചെയ്തിട്ടാണ് വിപ്പിട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളൊരു ലീഫായാലും എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യരുത്, അതായത് ചെയ്തിട്ട് ഒരു എൻഡ് ഉണ്ടാവുമല്ലോ എന്തിനാണെങ്കിലും. അപ്പം ആ എൻഡിൽ എന്ത് ചെയ്യുക, താഴ്ത്തുക, സൂചി തിരിച്ച് പിടിച്ച് കുത്തി താഴ്ത്തിയിട്ട് എന്ത് ചെയ്യുക, അടുത്തത് എവിടെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്ന് പിന്നെ പൊക്കി കൊടുത്തിട്ട് തുടങ്ങാം. അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി പോവും. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫ്ലവറിൽ മാത്രമാണ് ഞാൻ ഇപ്പോൾ വിപ്പിട് ചെയ്തിട്ടുള്ളത്, ലീഫിനൊന്നും ചെയ്തിട്ടില്ല. ലീഫിന് റണ്ണിങ്ങിലാണ് നിർത്തിയിട്ടുള്ളത്, അതായത് നമ്മളെ ടൈമും കൂടി നോക്കണം. വീഡിയോ ഒരുപാട് ലെങ്ത് ആവും വിചാരിച്ചിട്ടാണ്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഫ്ലവറിൽ മാത്രം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റിച്ച് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റ, വീണ്ടും നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.